ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രെഡ് കൊണ്ട് ഒരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. ഇതിന് ഫസ്റ്റ് നമുക്ക് കുറച്ച് ഉള്ളി വേണം. അത് ഞാൻ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് ഞാൻ ഒരു 1.25 സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചേർക്കുന്നത് ചെറുതായി അരിഞ്ഞ പച്ചമുളകാണ്. അത് 1 സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി കുറച്ച് മല്ലിയില ചേർക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം ഫസ്റ്റ്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ചില്ലി പൗഡർ ചേർക്കാം. അത് 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി അതിലേക്ക് വേണ്ടത് കുറച്ച് ഗരം മസാല പൊടിയാണ്. അത് 1 ടീസ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്, നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാൻ പൊട്ടറ്റോ നന്നായി വേവിച്ച് സ്മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ സ്മാഷ് ചെയ്ത പൊട്ടറ്റോ കൂടി നമുക്ക് ഈ മിക്സിയിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് മുക്കി പൊരിക്കാൻ ആവശ്യമായ കടലമാവ് എടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് അയമോദകം, അജ്വൈൻ എന്ന് പറയും. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് ജീരകം ചേർക്കാം, നമ്മുടെ ചെറിയ ജീരകം. പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യമായ വെള്ളം ചേർക്കാം. ഒരുപാടങ്ങ് ലൂസാവരുത്, ഒരുപാടങ്ങ് ലൂസായി പോവരുത്. നമുക്ക് ബ്രെഡ് മുക്കി എണ്ണയിലിടാനുള്ളതാണ്. അപ്പം നമ്മുടെ ബജ്ജിയുടെയൊക്കെ ഒരു മാവിൻ്റെ ടൈപ്പിൽ നമുക്ക് അത് നന്നായി കലക്കിയെടുക്കാം. ഈ ഒരു പരുവത്തിൽ നന്നായിട്ടത് കലക്കി വെക്കുക. ഇനി നമ്മളൊരു ബ്രെഡ് എടുത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഉള്ളിയെല്ലാം ഉള്ള ആ കൂട്ട് ചേർത്ത് ഇനി ഒരു ബ്രെഡും കൂടെ മുകളിൽ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത ശേഷം ഇപ്പം നമുക്ക് ആ മസാല നമ്മൾ ബ്രെഡിൻ്റെ അകത്തുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ കണ്ടിച്ചെടുക്കാം. കട്ട് ചെയ്യുക. ഇങ്ങനെ ബാക്കിയിരിക്കുന്ന ബ്രെഡിലെല്ലാം നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാല വെച്ച് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കാം. ഇപ്പം ഞാനതെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത്. ഇനി എണ്ണ ചൂടാക്കാം. ഇത് ഒരുപാട് എണ്ണ ഒന്നും വേണ്ട, നമുക്ക് എന്നാലും ഒന്ന് പൊരിക്കാൻ ആവശ്യമായ എണ്ണ എടുക്കുക. ഇനി നമ്മൾ ഈ എടുത്ത ബ്രെഡ് നമുക്ക് ഈ കടലമാവിലേക്ക് മുക്കി എല്ലാ സൈഡിലും മുക്കിയ ശേഷം നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് നന്നായിട്ട് വറുത്ത് കോരാം. 2 സൈഡും തിരിച്ചിട്ട് നമുക്ക് ഇത് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രെഡ് സ്നാക്സാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് പ്ലെയിനായിട്ട് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പം മസാലയെല്ലാം ചേർത്ത് വളരെ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് സ്നാക്സ്, ബ്രെഡ് ബജിന്നോ ബ്രെഡ് പക്കോടെന്നോ എന്ത് വേണമെങ്കിലും പറയാം, റെഡി ആയിട്ടുണ്ട്. ഈവനിങ്ങിനാണെങ്കിലും ശരി, രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ശരി, ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണുന്നതും വരെ എല്ലാവർക്കും ബൈ.